ഇന്ന് ഒരു സൈറ്റിലെ ഒരു മോട്ടർ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. എന്താണ് കാരണമെന്ന് അറിയില്ല, നമുക്ക് ചെന്ന് നോക്കാം. അതൊരു 5 HP മോട്ടറാണ്. ഓട്ടോയിലും മാനുവലിലും ഇടുന്ന ഓപ്ഷനുള്ള മോട്ടറാണെന്നാ പറഞ്ഞ്, രണ്ടിലും ഓടുന്നില്ല എന്നാ പറഞ്ഞ്. എന്താണ് നമുക്ക് അവിടെ ചെന്ന് നോക്കാം. ഇതാണ് അതിൻ്റെ കൺട്രോൾ പാനൽ. ഇത് 15 മോട്ടറുകളുള്ള ഒരു കൺട്രോൾ പാനാണ്. 15 എല്ലാത്തിൻ്റെയും ഡി ഓയിൽ സ്റ്റാർട്ടറാണ്. ഒരു MCB ഒരു കോൺടാക്ടറും ഒരു ഓയിലറും അതിൽ നിന്ന് നേരെ മോട്ടറിലേക്കാണ് പോകുന്നത്. അതുകൂടാതെ ഇത് ഓട്ടോയിലും വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ടൈമറും കൊടുത്തിട്ടുണ്ട്. അസിമെട്രിക് ടൈമറാണ്. 24 സൈക്ലിംഗ് ചെയ്ത് ഓടാൻ വേണ്ടിയാണ് ഇതിനെല്ലാത്തിനും ടൈമറും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ വന്ന് നോക്കിയപ്പം ഓട്ടോ മാനുവലിടുമ്പോഴത്തേനും ഡയറക്റ്റ് അത് കോൺടാക്ടർ പിടിക്കേണ്ടതാണ് നോർമലി. പക്ഷേ ഇത് മാനുവലിട്ടിട്ട് കോൺടാക്ടർ പിടിച്ചിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്യേണ്ടത് അതിൻ്റെ OLR. OLR ട്രിപ്പ് ആയിട്ടുണ്ടോ നോക്കണം. 95 സപ്ലൈ ഉണ്ട്. അത് 96 വരുന്നുണ്ടോ എന്ന് നോക്കുക. 96 സപ്ലൈ ഇല്ല. അപ്പം OLR ട്രിപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് OLR ട്രിപ്പ് ആയത് എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഉടൻ തന്നെ അത് റീസെറ്റ് ചെയ്യാൻ പാടില്ല. എന്തോ ഒരു ഫാൾട്ട് മൂലമാണ് OLR ട്രിപ്പ് ആയിരിക്കുന്നത്. ഒന്നെങ്കിൽ വയറിങ്ങിൻ്റെ എവിടെയെങ്കിലും പ്രോബ്ലം ആകാം, ലൂസ് കണക്ഷൻ ആകാം, വൈൻഡിങ് പ്രോബ്ലം ആകാം. എന്താണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ നമ്മളത് റീസെറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ 95 സപ്ലൈ ഉണ്ട്, 96 സപ്ലൈ ഇല്ല. അതായത് OLR ട്രിപ്പാണ്. ഞാനിപ്പോൾ OLR റീസെറ്റ് ചെയ്യുന്നില്ല. നമുക്കത് ചെക്ക് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. കോൺടാക്ടറിൻ്റെ മുകളിൽ 3 phase വന്നിപ്പുണ്ട്. ഇത് 3 phase മോട്ടേഴ്സാണെല്ലാം. ഇത് 5 HP മോട്ടറാണ്. ഈ പാനലിൽ 15 മോട്ടറുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ഓട്ടോയും മാനുവലും ഉണ്ട്. മാനുവലിടുവാണെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ടർ ഓൺ ആവുകയും മോട്ടർ ഓൺ ആവുകയും ചെയ്യും. ഓട്ടോയിലിടുവാണെങ്കിൽ ടൈമറിൽ കൂടെ കൺട്രോൾ സർക്യൂട്ട് പോയി ടൈമർ വഴിയാണ് ഓണാകുന്നത്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്തിനനുസരിച്ച് ഈ മോട്ടർ ഓണും ഓഫും ആയിക്കൊണ്ടിരിക്കും. ഏതായാലും OLR ട്രിപ്പ് ആയിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണ് നമുക്കിനി കണ്ടുപിടിച്ച് നോക്കാം. ഇത് ഓഫ് പൊസിഷനാണ്. ഇത് ഓട്ടോയാണ്. ഓട്ടോ ചെയ്യുമ്പോഴത്തേനും നമ്മൾ ടൈമർ കത്തിയിട്ടുണ്ട്. അതിൻ്റെ താഴത്തെയുള്ള ടൈമറിൻ്റെ ഇൻഡിക്കേഷനാണ്. ഔട്ട്പുട്ട് റിലേ ഓൺ ആയിട്ടില്ല. ഇത് ഓൺ ഡിലേ ടൈമറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. 15 മോട്ടറുകളിൽ പകുതി ഓൺ ഡിലേയും പകുതി ഓഫ് ഡിലേയുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു സപ്ലൈ പോയിട്ട് വരുമ്പോൾ ക്യുക്കായിട്ട് എല്ലാ മോട്ടറും കൂടെ ഒരുമിച്ച് എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ മോട്ടർ. അത് ഓടുന്നില്ല. ഒരു ബ്ലോവറിൻ്റെ മോട്ടറാണ്. ഇതാണ് അതിൻ്റെ ഒരു മോട്ടറിൻ്റെ അടുത്തൊരു ഐസൊലേറ്ററും സിൻഡെക്സിൻ്റെ ഒരു ബോക്സും വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സിൻഡെക്സിൻ്റെ ബോക്സിൻ്റെ കവർ അഴിച്ച് നോക്കാം. ഇതിനകത്ത് വല്ല കുഴപ്പമുണ്ടോയെന്ന് ആദ്യം നോക്കാം. അഴിച്ചു കഴിഞ്ഞപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്തെ അവസ്ഥ. ഇത് ലൂസ് കോൺടാക്ട് മൂലം പുതിയതാണ്, ഉറപ്പായിട്ടും. ഇവിടെ ലൂസ് കോൺടാക്ട് വരാൻ കാരണമുണ്ട്. കാരണം ഈ ഇതൊരു ബ്ലോവറിൻ്റെ മോട്ടറാണ്. അതിൻ്റെ തൊട്ടടുത്താണ് ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ നല്ല വൈബ്രേഷൻ ഉള്ള ഏരിയ ആണിത്. വൈബ്രേഷൻ മൂലം സ്ക്രൂ പതിയെ പതിയെ ലൂസായി വന്നിട്ട് അത് മെൽറ്റ് ആയതാണ്. നമുക്ക് മോട്ടറിനും ഒന്ന് അഴിച്ച് നോക്കാം. മോട്ടറിൻ്റെ ഏതെങ്കിലും ടെർമിനൽ ലൂസ് ഉണ്ടോ എന്ന് നോക്കാം. എന്തെങ്കിലും കാരണം വെച്ചാൽ മോട്ടറിൻ്റെ ടെർമിനൽ ലൂസ് ഉണ്ടെങ്കിൽ വൈൻഡിങ് കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. എല്ലാ ടെർമിനലിലും നമുക്കൊരു സ്പാനർ ഉപയോഗിച്ച് 7mm സ്പാനർ ഉപയോഗിച്ച് എല്ലാ മോട്ടറിനും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊരു 5 HP മോട്ടറാണ്. ഡെൽറ്റയിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. 1440 RPM മോട്ടറാണ്. ഇത് ബ്ലോവറിന് വേണ്ടിയാണ് നമ്മൾ ഈ മോട്ടർ ഉപയോഗിക്കുന്നത്. 5 HP മോട്ടറാണിത്. മോട്ടറിൻ്റെ ടെർമിനലൊന്നും ലൂസൊന്നുമില്ല. എല്ലാം ടൈറ്റാണ്. ഇവിടെ വയറിനും പ്രത്യേകിച്ച് ഷെൽ ചൂടായി ഒരുക്കി അങ്ങനത്തെ ഒന്നും കാണുന്നുമില്ല. മോട്ടറിൻ്റെ സൈഡ് ഓക്കെയാണ്. ഇപ്പോൾ ടൈമർ ഓൺ ആയിട്ടുണ്ട്. പക്ഷേ ഓട്ടോയിലിട്ടപ്പോൾ ടൈമർ ഓൺ ആയിട്ടുണ്ട്. പക്ഷേ കോൺടാക്ട് പിടിച്ചിട്ടില്ല. കോൺടാക്ട് പിടിക്കാത്തതിൻ്റെ കാരണം OLR ട്രിപ്പ് ആയിരിക്കുകയാണ്. നമുക്കിനി ഐസൊലേറ്റർ വേറൊന്നും പുതിയത് വെച്ച് മാറിയതിന് ശേഷം OLR റീസെറ്റ് ചെയ്താൽ മതി. അതുവരെ OLR റീസെറ്റ് ചെയ്യാൻ പാടില്ല. ഓട്ടോയിലിട്ട് നമ്മൾ ചെക്ക് ചെയ്താണ്. കൺട്രോൾ സർക്യൂട്ട് വർക്കാവും ഓട്ടോയിൽ, പക്ഷേ പവർ സർക്യൂട്ട് വർക്കാകത്തില്ല. ഇവിടെ ട്രിപ്പായി കിടക്കുന്നതുകൊണ്ട് പവർ ഓൺ ആകത്തില്ല. കൺട്രോൾ സർക്യൂട്ടിൽ നിന്ന് ടൈമറിൽ നിന്നുള്ള ഔട്ട്പുട്ട് വന്ന് OLR 95 വരെ വന്നിട്ടുണ്ട്. 96 നിന്നാണ് കോൺടാക്ടറിൻ്റെ കോയിലിലേക്ക് പോകുന്നത്. അപ്പോൾ കോൺടാക്ടറിൻ്റെ കോയിലിലേക്ക് നിലവിൽ സപ്ലൈ കിട്ടാത്തതുകൊണ്ട് അത് വർക്കാകുന്നില്ല. നമുക്കിനി ഇതൊരു SPP ആണ്, സിംഗിൾ ഫേസ് പ്രിൻറ്റർ. എന്തെങ്കിലും കാരണം വെച്ചാൽ എങ്കിൽ 3 phase വരാതിരുന്നാൽ കട്ട് ഓഫ് ആകാൻ വേണ്ടിയാണ് ഈ SPP ഉപയോഗിക്കുന്നത്. ഇതാണ് ആ കൺട്രോൾ പാനിൻ്റെ ഫ്രണ്ട് സൈഡ്. 15 മോട്ടറുകളുണ്ട്. എല്ലാ മോട്ടറുകളും ഓട്ടോയിലും മാനുവലും ഓടും. ലെഫ്റ്റ് സൈഡിലേക്ക് ഇട്ട ഓട്ടോയിൽ ടോപ്പിൽ സ്റ്റോപ്പും റൈറ്റ് സൈഡിലേക്ക് മാനുവലുമാണ്.
നമുക്കിത് ഓട്ടോയിലും മാനുവലിലും ഓടിക്കാം. പുതിയ ഒരു ഐസൊലേറ്റർ മേടിച്ചിട്ടുണ്ട്, 40 ആമ്പിയറിൻ്റെ L&T ഒരു ഐസൊലേറ്ററാണ്, 4-പോൾ ഐസൊലേറ്ററാണ്. ശരിക്കും 3-പോൾ മതി, 4-പോൾ മേടിച്ചെന്താണ് ഒരു പോളിനെന്തെങ്കിലും ഇതുപോലെ ഉരുകി പോകുക മെൽറ്റാവോ ചെയ്ത് നമുക്ക് മാറ്റി കൊടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് അവിടെ ഇരുന്നതും 4-പോൾ തന്നെയായിരുന്നു. അതുകൊണ്ട് 4-പോൾ തന്നെയാണ് വാങ്ങിച്ചു വെക്കുന്നത്. നമുക്കിനി ഈ ഐസൊലേറ്റർ കവർ പൊട്ടിച്ച് അത് പിടിപ്പിച്ച് കണക്ഷൻ കൊടുത്ത് ഓണാക്കി നോക്കാം. ഇപ്പോൾ വയറിൻ്റെ ഡാമേജായ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇൻസുലേഷൻ കളഞ്ഞ് പുതിയതായിട്ട് നമുക്ക് ഒന്നുകൂടെ കണക്ഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുതിയ L&T ഐസൊലേറ്ററാണ് വെച്ചേക്കുന്നത്. കേബിൾ നീളം ഇല്ലാത്തതുകൊണ്ട് റൈറ്റ് സൈഡിൽ നിന്ന് 1, 2, 3 കൊടുത്തേക്കുന്നത്. കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് മോട്ടർ ഓണാക്കിയിട്ടുണ്ട്. ഒരു ഫേസിൽ സിക്സ് ആമ്പിയർ എടുക്കുന്നുണ്ട്. ഇപ്പോൾ DC മൾട്ടിമീറ്റർ എടുക്കുന്നത്, AC മാറ്റാം. 5.2 ആമ്പിയർ ഒരു ഫേസിൽ എടുക്കുന്നുണ്ട്, 5.3. 5 HP മോട്ടറാണ്. നമുക്ക് അടുത്ത ഫേസിൽ കൊടുത്തു നോക്കാം, അതും 5.1 ആമ്പിയർ എടുക്കുന്നുണ്ട്. 3 ഫേസിലും ആമ്പിയർ ഈക്വൽ ആണെങ്കിൽ കുഴപ്പമില്ല. 3rd ഫേസിൽ കൊടുത്തിട്ടുണ്ട്, അവിടെയും 5.1 എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫേസിലും ആമ്പിയറും ഈക്വൽ ആണ്. അപ്പോൾ മോട്ടർ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാനുവലിട്ടാണ് ഓണാക്കിയേക്കുന്നത്. ഓട്ടോയിലിടുവാണെങ്കിൽ അത് അസിമെട്രിക്കായിട്ട് ഫസ്റ്റ് ഓൺ ഡിലേ ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ടൈം 5 മിനിറ്റിന് ശേഷമാണ് ഓണാവുള്ളൂ. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി മാനുവലിട്ടിട്ട് ഓണാക്കി നോക്കുകയാണ്. എല്ലാത്തിനും ആമ്പിയറും കറക്റ്റാണ്. ഇത് നമുക്ക് മോട്ടറിൻ്റെ അടുത്തുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ പാനലിൻ്റെ അവിടെയാണ് ചെക്ക് ചെയ്തത്, മോട്ടറിൻ്റെ അവിടുത്തെ ആമ്പിയറും കൂടെ വെറുതെ ചെക്ക് ചെയ്ത് നോക്കാം. 2 ഈക്വലായിരിക്കും, എന്നാലും വെറുതെ മോട്ടറിൻ്റെ ടെർമിനലിൻ്റെ അവിടുത്തെയും ആമ്പിയർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം. രണ്ടും ഏകദേശം 2.5 ആമ്പിയറാണ്. 6 ആമ്പിയറിനടുത്ത് ആവറേജ് എല്ലാം കിട്ടുന്നുണ്ട്. 5.7, 5.2, 5.3, അത് വോൾട്ടേജിൻ്റെ ഇതിൻ്റെയും ചെറിയ വ്യത്യാസം അനുസരിച്ച് ചെറിയൊരു വ്യത്യാസം വരും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.